ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ഗാർഡനിലെ മൂന്ന് ഓറഞ്ച് വെറൈറ്റിയാണ്. ഇത് നമ്മൾ 2 മാസം മുമ്പ് മേടിച്ച ഒരു ഓറഞ്ചാണ്. ഇത് വിയറ്റ്നാം മാൾട്ട ഓറഞ്ച് എന്ന് പറയുന്ന ഒരു ഓറഞ്ച് വെറൈറ്റിയാണ്. ഇത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് നിറയെ കായ്ക്കുന്ന ഒരു ഓറഞ്ചാണ്. ഏകദേശം 1 വർഷം കഴിയുമ്പോൾ ഇതൊക്കെ കായ്ക്കുന്ന അവസ്ഥയിലേക്കായിത്തീരും. രണ്ടാമത് നമ്മുടെ അടുത്ത വെറൈറ്റി ഓറഞ്ച്, ഇത് ഏകദേശം 6 മാസം കഴിഞ്ഞ ഒരു ഓറഞ്ച് ചെടിയാണ്. 6 മാസം മുമ്പ് നമ്മൾ മേടിച്ചു വെച്ച ഒരു ഓറഞ്ച് ചെടിയാണ്. ഇത് ഒരു ഡ്രമ്മിനകത്താണ്, 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മാണിത്. ഇത് മാൻഡറിൻ ഓറഞ്ച് എന്നും പറഞ്ഞ് ഒരു വെറൈറ്റിയാണിത്. ഇതും ധാരാളം കൊലകുത്തി കായ്ക്കുന്ന ഒരു വെറൈറ്റി ഓറഞ്ചാണ്. ഇതും കായ്ക്കാൻ ഏകദേശം 1 വർഷത്തിന് മേളിൽ സമയമെടുക്കും. മാൻഡറിൻ ഓറഞ്ച് അല്ലെങ്കിൽ ചൈനീസ് കമല ഓറഞ്ച് എന്നും പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ചുവടൊക്കെ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ള, എങ്കിൽ വലിയ വലിപ്പമില്ലാതെ നല്ല മധുരമുള്ള ഓറഞ്ചാണ് ഈ ചൈനീസ് കമല ഓറഞ്ച് അല്ലെ മാൻഡറിൻ ഓറഞ്ച് എന്നറിയപ്പെടുന്ന ഓറഞ്ച്. അടുത്തത് നമുക്ക് 6 മാസം പ്രായമായ അടുത്ത ഓറഞ്ച് വെറൈറ്റി, നാഗ്പൂർ കമല ഓറഞ്ച്. ഇത് നാഗ്പൂർ കമല ഓറഞ്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഓറഞ്ചാണ്. ഇത് 6 മാസം കഴിഞ്ഞു നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരുവിധം നല്ല വലുപ്പമായിട്ടുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് എയർപോർട്ടിനകത്താണ്. ഇത് കണ്ടോ, നമ്മൾ ആ ഡ്രമ്മിലെയും എയർപോർട്ടിലെയും സെറ്റിങ്ങിനകത്ത് ഒരു പ്രത്യേകത കാണാൻ നിങ്ങൾക്ക് സാധിക്കും. എയർപോർട്ടിൽ വെച്ചേക്കുന്ന പ്ലാന്റിൻ്റെ ആ വളർച്ച നിങ്ങൾ കണ്ടോ, ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന അതിനേക്കാളുമൊക്കെ നല്ല വളർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. കാണാമല്ലോ, ഇതാണ് ഈ ഡ്രമ്മിലും എയർപോർട്ടിലും വെക്കുന്നതിൻ്റെ വ്യത്യാസം. എയർപോർട്ടിൽ വെക്കുന്ന ചെടികളൊക്കെ നല്ലവണ്ണം ഗ്രോത്ത് ആയിട്ട് വളരും. ഈ എയർപോർട്ട് നമ്മൾ മിറാക്കിൾ ഫാമിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം 350 രൂപ വിലയായ ഒരു എയർപോർട്ടാണ്. ഇങ്ങനെ 3 തരം വെറൈറ്റി ഓറഞ്ച് ചെടിയാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ളത്. ഇത് നമ്മൾ വെച്ചിരിക്കുന്ന, നേരത്തെ പറഞ്ഞല്ലോ ഡ്രമ്മിലാണെന്ന്, ഇതാണ് ആ ഡ്രമ്മ്. 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മാണ്. ഇതിലും വളർച്ചയുണ്ട് എങ്കിലും എയർപോർട്ടിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ ഗ്രോത്ത് ചെടിയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം 1 വർഷം കഴിയുമ്പോൾ കായ്ക്കും. അപ്പോൾ തീർച്ചയായും പൂവിട്ട് കായ്ക്കുന്ന വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.